ശസ്ത്രക്രിയയ്ക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹർഷീന വീണ്ടും സമരത്തിലേക്ക്. നഷ്ടപരിഹാരത്തിനായി നിയമസഭാ സമ്മേളനം വരെ കാത്തിരിക്കുമെന്നും പരിഹാരം ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ഹർഷീന കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു. ഹർഷീന വയറ്റിൽ ശസ്ത്രക്രിയയ്ക്കിടെ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം പോലീസ് പുതുക്കിയ പ്രതിപട്ടിക കുന്നമംഗലം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതോടെയാണ് 104 ദിവസമായി തുടർന്നുകൊണ്ടിരുന്ന സമരം ഹർഷീന അവസാനിപ്പിച്ചത്. പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ രണ്ട് ഡോക്ടർമാരെയും രണ്ട് നഴ്സുമാരെയും പ്രതി ചേർത്തിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടർ പ്രതികരണങ്ങളില്ലാത്ത മൂലം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം 18 സെക്രട്ടേറിയറ്റ് മുന്നിൽ വീണ്ടും സത്യാഗ്രഹം ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഹർഷീന. നഷ്ടപരിഹാരമായി 50 ലക്ഷം രൂപ ലഭിക്കണമെന്നാണ് ആവശ്യം. എന്തായാലും വ്യക്തമായി കഴിഞ്ഞു. ഇനി അറസ്റ്റ് ആയാലും എന്തായാലും ഒരു ചെയ്തു എന്നുള്ളതിൽ വ്യക്തമായി കഴിഞ്ഞല്ലോ. ആരോഗ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അത് പാലിക്കണം. ഗവൺമെന്റ് ശക്തമായൊരു നിലപാടെടുത്തിട്ട് നമ്മളെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്. നിയമസഭ യോഗം ചേരുന്ന അടുത്ത അതിന് മുമ്പായിട്ട് ഒരു പ്രത്യക്ഷ സമരമായിട്ട് പോവാന്നുള്ളത് ഉദ്ദേശിക്കുന്നുണ്ട്. നഷ്ടപരിഹാരത്തിനായി നിയമസഭാ സമ്മേളനം വരെ കാത്തിരിക്കുമെന്നും അനുകൂല നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ഹർഷീന വ്യക്തമാക്കി. ജനം കോഴിക്കോട്.